നമസ്കാരം. നമ്മുടെ കേരള പോലീസിന് എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? ഒരു കാലത്ത് മികവിൻ്റെ പര്യായമായിരുന്നു നമ്മുടെ പോലീസ് സേന. എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനമായിരുന്നു, പോലീസ് സേനയായിരുന്നു കേരള പോലീസ്. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മുടെ പോലീസുകാർക്ക് എന്താണ് സംഭവിക്കുന്നത്? കഴിഞ്ഞ ദിവസം കോവളത്ത് നടന്ന കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷേ ഇത് പല സംഭവങ്ങളിൽ ഒരെണ്ണം മാത്രമാണ്. അവർ പറയുമ്പോൾ, അതായത് ഇടതുപക്ഷം പറയുമ്പോൾ ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറയും. യഥാർത്ഥത്തിൽ ഒറ്റപ്പെട്ട സംഭവമാണോ? എന്താണ് നമ്മുടെ പോലീസിന് സംഭവിച്ചതെന്നല്ലേ? വളരെ ലളിതമാണ് കാര്യങ്ങൾ, കാരണങ്ങൾ. ഉദാഹരണത്തിന്, നിങ്ങൾ പഠിച്ചത് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളത് ഒരു ജോലിയാണ്. പക്ഷേ നിങ്ങൾക്ക് ലഭിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് ചെയ്യിക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത പണിയാണ് എങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് ഒരു ആത്മനിന്ദ തോന്നില്ലേ? ഉദാഹരണമായിട്ട് പറയാം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണണം ആ വീഡിയോ. പോലീസ് വാഹന പരിശോധന നടത്തുന്നു. അപ്പോൾ രണ്ട് ചെറുപ്പക്കാർ അവർ ഇരുചക്ര വാഹനത്തിൽ വരുന്നു. ഹെൽമെറ്റ് ഇല്ലാത്തതിനാൽ അവരെ കൈകാണിച്ചു, പെറ്റിയടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പെറ്റി എഴുതുന്ന പോലീസുകാരൻ ചോദിക്കുന്നു, എന്താണ് നിൻ്റെ പേരെന്ന്. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയുന്നു, പേര് ശ്രീരാമൻ. അടുത്തതായിട്ട് പോലീസ് ചോദിക്കുന്നു, എവിടെയാണ് സ്ഥലം. ആ ചെറുപ്പക്കാരൻ പറയുന്നു, ചിരിച്ചുകൊണ്ട് പറയുന്നു, അയോധ്യ എന്ന് പറയുന്നു. പിന്നീട് പിതാവിൻ്റെ പേരെന്താണ് എന്ന് ചോദിക്കുമ്പോൾ, ദശരഥൻ എന്ന് പറയുന്നു. പോലീസിൻ്റെ മറുപടി, ആ അതെന്തെങ്കിലും ആവട്ടെ, നീ പെറ്റി അടക്കി എന്നാണ്. അവിടെ എല്ലാമുണ്ട്, എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം ആ ചെറുപ്പക്കാരൻ പറയുന്ന പേര് അദ്ദേഹത്തിൻ്റെ പേരല്ല, കള്ളപ്പേരാണെന്നും. സ്ഥലം അതുമല്ല എന്നറിയാം, അച്ഛൻ്റെ പേര് ഇത് അതുമല്ല എന്നറിയാം. ആ പോലീസുകാരന് 100% ഉറപ്പാണ്. പക്ഷേ അദ്ദേഹത്തിന് അത് ബാധകമല്ല. അതെന്ത് വേണേലും ആയിക്കോട്ടെ, നീ പെറ്റി അടിച്ചിട്ട് പോയിക്കോളാം. താല്പര്യമില്ലാത്ത ഒരു ജോലി തന്നിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. ആത്മനിന്ദയോടുകൂടി തന്നെ അദ്ദേഹം അത് ചെയ്യാൻ നിർബന്ധനായിരിക്കുകയാണ്. അതാണ് അവിടെ വെളിവാകുന്നത്. ഇത് തന്നെയാണ് കേരള പോലീസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ, അതായത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഒരു സേനയെ, ഒരു സേനാ വിഭാഗത്തിനെ ജനങ്ങളെ പിഴിയാനുള്ള പിരിവുകാരും പിടിച്ചുപറിക്കാരുമാക്കി മാറ്റിയിരിക്കുന്നു ഇപ്പോഴത്തെ ഭരണകൂടം. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ റോഡിലിറങ്ങിയാൽ നമുക്ക് കാണാം, അവർക്ക് ടാർഗറ്റ് നിശ്ചയിച്ച് കൊടുത്തിരിക്കുകയാണ്. ഒരു ദിവസം ഇത്ര പേരെ പിടിക്കണം, ഇത്ര 1000 രൂപ അല്ലെങ്കിൽ ഇത്ര 100,000 രൂപയുടെ കളക്ഷനും ഉണ്ടാക്കിയിട്ട് വേണം വരാൻ. കാരണം നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനം സാമ്പത്തിക ബാധ്യതയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെയേറെ ഞെരുക്കത്തിലുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഖജനാവ്, ഇവിടെയുള്ള സർക്കാർ സംവിധാനങ്ങളെല്ലാം. പക്ഷേ ദൂരത്തിൻ്റെ കാര്യത്തിൽ ഒരു കുറവും ഇതുവരെയും വരുത്തിയിട്ടില്ല. എന്നാൽ കയ്യിലൊട്ട് ഒരു ദമ്പടി ഒട്ടില്ലതാനും. കോവിഡ് മൂലം കേന്ദ്ര സർക്കാരിന് ചെയ്യാവുന്നതിൻ്റെ പരമാവധി അവർ ചെയ്തിരുന്നു. ജനങ്ങളുടെ കയ്യിൽ പണമില്ലാഞ്ഞിട്ട് കൂടിയും ആ സമയത്ത് പോലും കോവിഡിൻ്റെ പ്രോട്ടോകോൾ എന്ന പേരിൽ തെരുവിലിറങ്ങി ജനങ്ങളെ പിഴിയാവുന്നതിൻ്റെ പരമാവധി പോലീസിനെ കൊണ്ടവർ പിഴിഞ്ഞു. അതും പോരാഞ്ഞിട്ട് ഇപ്പോൾ എക്സൈസിനെ കൂടി ഇറക്കിയിട്ട് ഓരോ ബിവറേജിൻ്റെ അടുത്തായിട്ട് തന്നെ വല്ല വളവിലൊക്കെ മാറി നിന്നിട്ട് കൂടുതൽ കുപ്പി വല്ല മേടിച്ചുകൊണ്ട് പോകുന്നുണ്ടോ? ഓരോ കാരണം ഇല്ലെങ്കിൽ ഉണ്ടാക്കും. ഏതൊക്കെ രീതിയിൽ ജനങ്ങളിൽ നിന്ന് പിഴിയാമോ അതെല്ലാം ചെയ്യുന്നുണ്ട്. ഒന്ന് ഓർത്തു നോക്കുക, ഒരു പോലീസ് ജീപ്പ് വളവിന് പോയി ഒളിച്ച് ഇട്ടിരിക്കുന്നു. പോലീസുകാർ ഒളിച്ച് നിൽക്കുന്നു, എന്നിട്ട് വളഞ്ഞു നിന്ന് ഒളിച്ചു നിന്ന് ഓരോ ആളുകളെ പിടിക്കേണ്ടി വരുന്നതിന് ഗതികേട് എന്നല്ലാതെ മറ്റെന്താണ് പറയുക? മുഴുവൻ പേപ്പറും ചെക്ക് ചെയ്ത് നോക്കിയാലും എന്തെങ്കിലും നിസ്സാര കാര്യത്തിന് പെറ്റിയടിച്ച് വിടുകയാണ് ചെയ്തത്. ഇതൊക്കെയാണോ ഒരു പോലീസ് സേന ചെയ്യേണ്ടത്? മറുവശം നോക്കുക, അനുദിനം കുറ്റകൃത്യങ്ങളുടെ തോത് കൂടിക്കൂടി വരുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട പോലീസിന് അത് ചെയ്യാൻ നേരമില്ല. അവരെ വിട്ടിരിക്കുന്നത് ഖജനാവിലേക്ക് പണം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരിൽ നിക്ഷിപ്തമല്ലാത്ത പണി അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ട്രാഫിക് പോലീസ് അല്ലെങ്കിൽ ട്രാഫിക് പോലീസ് എന്നുള്ള ഒരു പ്രത്യേക വിഭാഗവും അതിനോടനുബന്ധിച്ചുള്ള ചില സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും സകല പോലീസുകാരെയും ഇതിനുവേണ്ടി വിട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ചിലപ്പോൾ നമ്മുടെ നിരത്തിൽ നമുക്ക് കാണാനാവുക. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കൂ. എന്നാലോ പറയുന്നതിനോ തള്ളിമറിക്കുന്നതിനോ ഒരു പഞ്ഞമിട്ടും ഇല്ലതാനും. അനുദിനം ഈ കേരളത്തിൽ അക്രമങ്ങളും കൊള്ളയും കൊള്ളിവെപ്പും ബലാത്സംഗങ്ങളും വീട് കയറിയുള്ള കൊലപാതകങ്ങളുമൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. മറു സൈഡിൽ ഇതൊക്കെ നിയന്ത്രിക്കേണ്ട അല്ലെങ്കിൽ ഇതിനൊക്കെ അറുതി വരുത്തേണ്ട പോലീസ് സേന തെരുവിലിറങ്ങി ജനങ്ങളെ ഞെക്കി പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ ആ ഒരു പോലീസ് സേനയ്ക്ക് ആ ഒരു ആത്മനിന്ദയോടല്ലാതെ എങ്ങനെയാണ് സേവനം നടത്താനാവുക? അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മുൻപ് നമ്മുടെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിരുന്ന ഒരു വ്യക്തിയുണ്ട്. അവർക്ക് രാജിവെച്ച് പോകേണ്ടി വന്നു. അവർ പറഞ്ഞ ആ ഡയലോഗ് എല്ലാ കാലത്തും പ്രസക്തമാണ്. എന്നാൽ പിന്നെ അനുഭവിച്ചു. കാരണം വോട്ടുകുത്തി ഭരണത്തിൽ പിടിച്ചിരുത്തിയത് നമ്മളാണല്ലോ. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ, സ്വന്തമായിട്ട് ഖജനാവിൽ പണമില്ല എന്ന് വ്യക്തമായിട്ടറിയാവുന്ന ഭരണാധികാരികൾ തന്നെയാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും 100,000 കോടിയുടെ സിൽവർ ലൈൻ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെയാണ് ഇവരെ നമുക്ക് സംശയിക്കേണ്ടതായിട്ട് വരുന്നത്. അത് ഒരു കാലത്തും നടക്കുമെന്ന് ഉറപ്പില്ലാത്തൊരു പദ്ധതിയാണ്. കാരണം അതിൻ്റെയൊന്നും നാലിലൊന്ന് പോലും പണച്ചെലവില്ലാത്ത പല പദ്ധതികളും അവർ കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ചിട്ട് ഒരെണ്ണം പോലും നടത്തി കാണിച്ചിട്ടില്ല. അവർ ആകെ പറയുന്ന 3 കാര്യങ്ങൾ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയും ദേശീയപാത വികസനമൊക്കെയാണ്. ആ ദേശീയപാത വികസനം എന്ന പേരിൽ തന്നെയുണ്ട് അത് ആരുടെ പദ്ധതിയെന്ന്. അതുപോലെ തന്നെ ഗെയിൽ പദ്ധതിയും ആരുടേതെന്നും അറിയാം. പക്ഷേ അതൊക്കെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഇതൊക്കെ ഞങ്ങൾ നടത്തിയില്ലേ, അപ്പോൾ സിൽവർ ലൈനും ഞങ്ങൾ നടത്തുമെന്നാണ് അവർ ഗീർവാണം കൊള്ളുന്നത്. ഒരു കാലത്ത് നടക്കാൻ അല്ലെങ്കിൽ നടക്കുമായിരിക്കാം, പക്ഷേ ഇവരെ കൊണ്ട് പറ്റില്ല. ഈ ഖജനാവും വെച്ചുകൊണ്ട് അവർക്കൊരിക്കലും പറ്റില്ല. പക്ഷേ അതിൻ്റെ പേരിൽ സർവേ നടത്തുന്നു, പരിസര ആഘാത പഠനം നടത്തുന്നു എന്ന പേരിൽ കുറേ കോടികൾ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് മാത്രം ഒപ്പിച്ചുകൊണ്ട് വന്ന ഒരു സംഗതിയാണ് സിൽവർ ലൈൻ പദ്ധതി എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ തുടങ്ങിയത് നമ്മുടെ കേരള പോലീസിന് എന്താണ് പറ്റിയതെന്നാണ്. അതിൻ്റെ കാരണവും പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ അരിയാഹാരം കഴിക്കുന്നവരാണെങ്കിൽ സാമാന്യ ബുദ്ധി വെച്ച് മാത്രം ചിന്തിക്കുക. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസിനെ കൊണ്ട് അവർ, അതായത് ഭരണകൂടം, യഥാർത്ഥത്തിൽ അതാണോ ചെയ്യിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്കതിനുള്ള ഉത്തരം കിട്ടും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.